ഹായ് അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ ചിക്കൻ പെപ്പർ മസാലൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ദോശ, ചപ്പാത്തി, പൊറോട്ട, ഒറോട്ടി, മുട്ട സിർക്ക അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസിൻ്റെ കൂടെയും നല്ല കിഡ് കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കറി. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തക്കാളി ഇല്ലാണ്ടൊരു കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആശ്വാസമുള്ള കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം എല്ലാം പറയാം. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് കുറച്ച് സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 വലിയ ഉള്ളി നേരിയതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പകുതി ചെറുനാരങ്ങ, 2 തണ്ട് കറിവേപ്പില, ഇതൊക്കെയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അല്ലെങ്കിൽ അടി കട്ടിയുള്ളൊരു പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കാൻ. പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്നതല്ല കേട്ടോ ഈ ഒരു ചിക്കൻ കറി. അപ്പോൾ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ജൂലിയൻ കട്ട് എന്നാണ് നമ്മളെ ഷെഫുമാരെല്ലാം ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്യുന്നതിന് പറയാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയില്ലേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടുന്നതാണ് കേട്ടോ. ഇനി അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഉള്ളി നല്ലോണം സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളി അത്യാവശ്യം നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് ഫുള്ളായിട്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ചിക്കൻ മസാല കുറച്ചുകൂടെ സ്പൈസി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എരിവിനനുസരിച്ചിട്ടാണ് 1 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ പൊടികളും നല്ലോണം മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലോണം വാട്ടിയെടുക്കുക. പിന്നെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണ് കേട്ടോ അതിലിട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു ചിക്കൻ മസാല ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഇതിലുള്ള ഓരോ സാധനങ്ങളും കുറക്കുകയൊക്കെ ചെയ്യാവുന്ന. അപ്പോൾ ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ചെറുനാരങ്ങയുടെ പകുതി മുഴുവനായിട്ടും ഈ ഒരു സമയത്ത് ചിക്കനിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ചിക്കനിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നല്ലോണം ചിക്കനെല്ലാം വെന്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ചിക്കൻ പെപ്പർ മസാലയിൽ നമ്മൾ വെള്ളം തീരെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ചിക്കൻ പെപ്പർ മസാലയൊക്കെ ഉണ്ടാവാൻ. 15 മിനിറ്റ് മൊത്തത്തിൽ കുക്ക് ചെയ്തെടുക്കേണ്ട സമയമാണ് കേട്ടോ പറയുന്നത്. അതിനിടയിലായിട്ട് ഇടയ്ക്കിടെ ഇതേപോലെ ഒന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ എല്ലാ ഭാഗത്തും ഒരേപോലെ വെന്ത് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ചിക്കന് ഏകദേശം വെന്തിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കട്ടിയുള്ള കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഒരു 1/2 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് പച്ചമുളക് നീളത്തിൽ കീറിയിട്ടതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഉണ്ടാവാൻ. പിന്നെ ഒരുപാട് നേരം ഇട്ട് തിളക്കൊന്നും വേണ്ട. തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് പിരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചിക്കൻ പെപ്പർ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര പണിയല്ലോ കേട്ടോ ചിക്കൻ പെപ്പർ മസാല ഉണ്ടാക്കാൻ, ഈസി അല്ലേ. അതേപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. പിന്നെ നിങ്ങളോട് ലൈക്ക് ചെയ്യാൻ മറന്നു പോയിന് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോ പ്ലീസ്.